നമ്മൾ കഴുത്തും ടോപ്പിന്റെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു കാര്യം സ്ലീവ്സ് ആണ്. അപ്പൊ സ്ലീവ് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ നമുക്ക് ബാലൻസ് ഉണ്ടായിരുന്ന മെറ്റീരിയലിനെ നമ്മൾ ഇതാ ഇതുപോലെ ഇതിന്റെ റോങ് സൈഡാണ് നമ്മൾ ഇട്ടേക്കണത്. നമ്മൾ ഇതാ രണ്ട് സ്ലീവിനുള്ള പീസ് ആക്കിയിട്ട് മടക്കി ഇടാണ്. ഇതിപ്പോ എങ്ങനെ മടക്കിയിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ ഈ ഒരു ഭാഗത്തിനെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടുവിലോട്ട് മടക്കിയിട്ടു. ശേഷം അതിന് ഈ ഭാഗം, ഈ നീളത്തിന്റെ ഭാഗം കൂടെ നമ്മൾ ഇങ്ങനെ മടക്കിയിടുകയാണ് ചെയ്യണത്. കറക്റ്റായിട്ട് മടക്കിയിട്ടു. ഈ ഒരു ഭാഗമൊക്കെ നല്ല കറക്റ്റ് ആക്കി ലെവൽ ചെയ്ത് വെക്കുകയാണ് ചെയ്യണത്. എപ്പോഴും നമ്മൾ മെറ്റീരിയൽ ഇടുമ്പോൾ എന്തിനു തയ്ക്കാനുള്ള തുണി ഇടുവാണെങ്കിലും പരമാവധി നല്ല വൃത്തിയോട് കൂടിയിട്ട് ഫിനിഷിങ്ങോട് കൂടിയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ മെറ്റീരിയൽ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതാ ഈ ലെങ്ത്തിൻ്റെ ഈ ഭാഗത്ത് ഒന്ന് ലെവലാക്കി വരച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. നമുക്കിവിടെ മെറ്റീരിയൽ നമ്മൾ മടക്കി തയ്ക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഒരു ഇഞ്ച് തയ്ക്കാനായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മളിവിടെ കൃത്യമായിട്ട് ഇത് രണ്ടും മാർക്കിങ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത്, സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്കിവിടെ വന്നിട്ടുള്ളത് 14 1/4 സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത്. ആ 14 1/4 നമ്മൾ ഈ ഒരു ലൈനിൽ നിന്നാണ് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരിക്കലും ഇവിടെ നിന്ന് ഈ തയ്ച്ച് പോകുന്ന ഭാഗത്തു നിന്ന് എടുക്കരുത്. 14 1/4 ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് വളഞ്ഞൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് താഴെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ഈ രണ്ട് പോയിന്റുകൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കാം. അതിനുശേഷം കൃത്യം 1/2 ഇഞ്ച്, ഒരു പോയിന്റ് പോലും കൂടരുത്, 1/2 ഇഞ്ച് നമ്മൾ തയ്ക്കാനായിട്ട് തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. എന്താ നമ്മളിവിടെ മെഷർമെൻ്റ് എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം കൃത്യം ഇവിടെ 1/2 ഇഞ്ച് വന്നിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ അളവെടുത്തപ്പോൾ കണ്ടിട്ടുള്ളതാണ് സ്ലീവിൻ്റെ ആംഹോളിൻ്റെ അവിടുത്തെ കൈയിൻ്റെ വണ്ണം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആംഹോളിൻ്റെ അവിടുത്തെ കൈയിൻ്റെ വണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് 6 1/4 ആണ്. അപ്പോൾ നമുക്ക് നമ്മൾ അളവെടുക്കുമ്പോൾ തന്നെ നമ്മൾ 6 1/4 അല്ല 7 ഇഞ്ചാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ 7 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യാണ്. നമ്മളിതാ ഈ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ ഒരു ലൈൻ വരച്ച് കൊടുക്കണം. കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ഈ ലൈനിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ജസ്റ്റ് ആ പോയിന്റുകൾ മാത്രം നമുക്ക് മാർക്ക് ചെയ്താൽ മതിയാവും. ഓക്കെ, നമ്മൾ 7 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് ആം ഹോൾ ഒരു സൈഡിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് 8 1/2 ഇഞ്ചാണ്. ഈ ലൈൻ എങ്ങനെ വന്നതെന്ന് മനസ്സിലായാലും ആം ഹോളിൻ്റെ അടുത്ത കൈൻ്റെ വണ്ണാണ്. അത് നമ്മൾ ഇവിടെ വരെ അറിയാൻ വേണ്ടി മാർക്ക് ചെയ്തു എന്നേ ഉള്ളൂ. 8 1/2 ഇഞ്ചാണ് നമുക്ക് ആം ഹോൾ കിട്ടിയത്. 8 1/2 ഇഞ്ച് 1/2 ഇഞ്ച് കുറച്ച് കഴിയുമ്പോൾ ഈ 1/2 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കർവ് ഷേപ്പൊക്കെ വരുന്നത് നമുക്ക് വലിഞ്ഞു കൊടുക്കും. അപ്പോൾ അത് ആ ഒരു 1/2 ഇഞ്ച് കുറയ്ക്കുന്നത് നമുക്ക് തയ്ച്ച് വരുമ്പോൾ അത് കറക്റ്റായിട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ 8 1/2 ന്ന് 1/2 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് 7 1/4 ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ തയ്ച്ച് പോകുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഈ തയ്യൽ തുമ്പ് അടക്കം ചേർത്തിട്ടാണ് നമ്മൾ ടേപ്പ് പിടിക്കുന്നത്. കറക്റ്റായിട്ട് 7 1/4 ഇഞ്ച് എവിടെയാണോ കിട്ടുന്നത് അവിടെ ഒരു മാർക്കിങ് കൊടുക്കുക. ഈ ഒരു പോയിന്റ്, ഈ ഒരു പോയിന്റ് നമ്മൾ കറക്റ്റായിട്ട് മുകളിലോട്ട് ഒരു ലൈനായിട്ട് വരച്ച് കൊടുക്കാം. കുറച്ച് താഴേക്കും വരച്ചോളൂ. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് എടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ പോയിന്റ് എങ്ങനെയാണ് കിട്ടിയത്? ഇവിടെ നിന്ന് കൃത്യം 7 ഇഞ്ചും ഇവിടെ നിന്ന് കൃത്യം 7 1/4 ഇഞ്ച് എവിടെയാണോ വരുന്നത് ആ ഒരു പോയിന്റാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിൻ്റെ ഇവിടെ താ നമ്മളൊരു 1/2 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്ത് വെക്കുകയാണ്. അതങ്ങനെയൊക്കെ എടുക്കട്ടെ കേട്ടോ. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ 7 ഇഞ്ചിൻ്റെ പകുതി എത്രയാണ്? 3.5. 3.5 എന്ന് 1/4 ഇഞ്ച് കുറയ്ക്കുക. 1/4 ഇഞ്ച് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടുക? 3.25. എത്രയാണോ ഈ ലൈൻ അതിൻ്റെ പകുതിയിൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ചിട്ട് ഇവിടെ നിന്ന് മുകളിലോട്ട് മാർക്ക് ചെയ്യും. ഒരിക്കലും അവിടെ നിന്ന് ഇങ്ങോട്ടല്ല, താഴെ നിന്ന് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്താ ഈ ലൈനിൽ നമ്മൾ ആ ഒരു 3.25 ഇഞ്ച്, 3.25 എന്ന് പറയുന്നത് ഇതിന് മാത്രമാണ്, നമുക്ക് ഏത് അളവ് വന്നാലും ചെയ്യാൻ കഴിയണം. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്നും ഈ ഒരു ഭാഗത്തോട്ടുള്ള ലെങ്ത് എത്രയാണ് അളന്ന് നോക്കുക. നമുക്കിവിടെ 3.5 ആണ് കിട്ടുന്നത്. 3.5 പകുതി എത്രയാണ് നോക്കുക, അതായത് 1.5 1/2 ആണ്. ഈ 1.5 1/2 നിന്ന് നമുക്കൊരു 1/4 ഇഞ്ച് കുറയ്ക്കല്ല വേണ്ടത്, 1/4 ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 1.75 1/2. അത് നമ്മൾ ഈ ലൈനിൽ നിന്ന് മുകളിലോട്ട് വളഞ്ഞൊന്നും പോവാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ കിട്ടിയല്ലോ. ഇവിടെ നമ്മൾ ഒരു 1/2 ഇഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, ഈ പോയിന്റും കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതാ മുകളിൽ നിന്നും ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഈ 2 ഇഞ്ച് എന്നുള്ളത് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യം വരില്ല. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു കർവ് സ്കെയിൽ എടുക്കുക, ആംഹോൾ കർവാണ്. ഈ ഒരു 2 ഇഞ്ച് എന്നുള്ള പോയിന്റും ഈ ഒരു പോയിന്റും തമ്മിൽ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സ്കെയിൽ തിരിച്ചു പിടിച്ചിട്ട് ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും തമ്മിൽ വരച്ചു കൊടുക്കാം. കണ്ടോ, ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് വരും. അതിനുശേഷം എന്താ നമ്മൾ ഉള്ളിലൂടെ ഒരു 1/2 ഇഞ്ച് ഉള്ളിലോട്ട് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മുകളിലോട്ട് ഒരു 1/2 ഇഞ്ചും കൂടെ കയറ്റിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കണേ.
അതിനുശേഷം ദാ ഈ പോയിന്റിൽ നിന്ന് താഴേക്ക് നമ്മൾ 2 ഇഞ്ച് തയ്ക്കാനായിട്ട് മാർക്ക് ചെയ്യാം. അതിനുശേഷം കൈയിൻ്റെ വണ്ണം 5 1/2 മാർക്ക് ചെയ്യാം. 2 ഇഞ്ച് തയ്ക്കാനും മാർക്ക് ചെയ്യാം. അതിനുശേഷം കൃത്യമായിട്ട് ഈ പോയിന്റുകൾ തമ്മിൽ വരച്ചു കൊടുക്കും. നമ്മുടെ സ്ലീവ് കട്ടിങ് കറക്റ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ഒരു വീഡിയോ മറ്റൊരു വീഡിയോയിൽ കാണാം. നമ്മൾ ആ സ്ലീവ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മുടെ 2 സ്ലീവ് നിവർത്തിയിട്ടിട്ട് ഒരേ വശങ്ങൾ വയ്ക്കുന്നത്, ഈ നല്ല വശങ്ങളും വയ്ക്കാം, അല്ലെങ്കിൽ റോങ് സൈഡ് വെച്ചിട്ട് നമ്മൾ ആ സ്ലീവ് കുഴിച്ച് വെട്ടാമെന്നുള്ളതും കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണേ. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു കട്ടിങ് കൊടുക്കാം നമ്മുടെ വശങ്ങൾ കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യുന്നത് പെർഫെക്റ്റായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് ടോപ്പിന് വെച്ച് തയ്ക്കുകയാണ് ചെയ്യുന്നത്.